സദസ്സിന് വന്ദനം. ചിലപ്പതികാരം എന്ന മഹാകാവ്യത്തിലെ മധുനിശന്തിയായ കഥ കണ്ണകി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന കഥ. ചോളനാട്ടിലെ കാവേരിപ്പൂം പട്ടണം, മഹാപ്രഭുക്കളുടെ മഹാനഗരം. ആ പട്ടണത്തിലെ വൻ ശ്രേഷ്ഠനാണ് കോവലൻ. ആ യുവാവ് മഹാധനികൻ മാത്രമായിരുന്നില്ല, ദേവദൂതനാണവൻ, കാമകോമളൻ, കേരിറങ്ങി വന്നൊരിന്ദ്രതുല്യനാണവൻ. ഏവരും പുകഴ്ന്നു പാടും ആവണീശ്വരൻ, സർവസദ്ഗുണങ്ങളും നിറഞ്ഞ കോമളൻ. സർവസദ്ഗുണങ്ങളും നിറഞ്ഞ കോവലന്റെ പ്രിയ പത്നിയാണ് കണ്ണകി. മാതൃകാ ദമ്പതികളായി അവർ ജീവിതോത്സവം ആസ്വദിക്കുകയാണ്. സുന്ദരിയും സുശീലയുമായ കണ്ണകിയെ ആണ്ടവൻ കോവിലിൽ വെച്ച് ആദ്യമായി കണ്ടുമുട്ടിയ ആ അസുലഭ നിമിഷത്തെ ഇടയ്ക്കിടെ അവൻ അവളെ ഓർമ്മിപ്പിക്കും. തിരുനടയിൽ തൊഴുതു നിന്ന തമ്പുരാട്ടി, പുലരൊളിയെ വെല്ലുന്ന കോമളാമി, കടമിഴിയും കൺവിരവും കരിമിഴിയാളേ, മമതനും തവവദനം ഭൂമിയാളേ. കണ്ണകി, കുഞ്ഞു കിടച്ചത് എൻ മഹാഭാഗ്യം. നീയല്ലാമേ എനിക്ക് വാഴുകയില്ലേ? അത് കേൾക്കെ അവളുടെ കവളുകൾ നാണം കൊണ്ട് ചുവന്നു പോകും. ആഹ്ലാദകരമായ ദിനരാത്രങ്ങൾ കൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. ആയിടെ അമ്മൻ കോവിൽ ഉത്സവത്തിന് കൊടിയേറി. തോരണങ്ങളും കമാനങ്ങളും ഒരുങ്ങി, തേരും തേരോട്ടവും ഒരുങ്ങി. എല്ലാറ്റിനും മുൻപന്തിയിൽ കോവലൻ തന്നെ. തേർക്കൂത്ത് ആരംഭിച്ചു കഴിഞ്ഞു. 4 നാട്ടിലും പേര് കേട്ട അഴകിയ റാണി മാധവിയാണ് നർത്തകി. ദീപകാന്തി കഴിഞ്ഞു, നൃത്തവേദി ഉണർന്നു. മിന്നൽ കൊടി പോലെ ചടുല താളമേളങ്ങളിൽ നൃത്തമാടുന്ന മാധവി ഒരു സ്വർഗ റാണിയായി മാറി. ആഹ്ലാദ തിരപ്പിൽ മതിമറന്ന ആയിരങ്ങൾ. നൃത്തം അവസാനിച്ചു. കരഘോഷങ്ങൾക്ക് മുമ്പിൽ കൈകൂപ്പി തൊഴുത് നർത്തകി അണിയറയിലേക്ക് പോയി. മായികമായ ഏതോ വിഭ്രാന്തിയിൽ മതിമറന്ന കോവലൻ അതാ അണിയറയിലേക്ക് പാടുന്നു. അവിടെ സ്വപ്നം വിടരുന്ന കണ്ണുകളാൽ പുഞ്ചിരിയുമായി നിൽക്കുന്നു മാധവി. ഞൊടിയിടയിൽ കോവലൻ തന്റെ രത്നഹാരം മൂരി അവൾക്ക് നേരെ നീട്ടി. ഞൊടി നേരം ആ കൈകൾ പുണർന്നുകൊണ്ടേയിരുന്നു. പ്രിയരെ, കോവലന്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു ആ നൃത്തസന്ധ്യ. അന്നു മുതൽ അവൻ ആകെ മാറി. വീട്ടിലേക്ക് വരുന്നത് തന്നെ വല്ലപ്പോഴുമായി. അവന് കണ്ണകിയെ കാണുന്നത് തന്നെ ചതുർത്ഥിയാണെന്ന്. മദ്യപിച്ചു വന്ന കോവലന്റെ കാൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അങ്ങ് എന്തിനിങ്ങനെ നശിക്കുന്നു? മാറി നിൽക്കടി പിണമേ. ആരെനിക്ക് നീ മടുത്തു കോപുറത്ത് പ്രേതമേ, മാധവി എനിക്ക് സ്വർഗരാജ്യമാണ് കാമിനി. ആ മനോഹരാണി നിന്ന് ചുറ്റുവട്ടമെത്തുവാൻ 7 ജന്മമെങ്കിലും ജനിക്കണം, നീ ഓർക്കണം. ചവിട്ടിക്കുടഞ്ഞെറിയുമ്പോഴും ആ പാവം ധർമ്മപത്നി കണവന് വേണ്ടി പ്രാർത്ഥിച്ചു. കടവുളെ കാപ്പാത്തുങ്കോ, എൻ കണവനെ കാപ്പാത്തുങ്കോ. ചവിട്ടേറ്റ വേദനയിലും ആ പാവം തന്റെ പ്രിയതമന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ വേദനയിലും ചവിട്ടേറ്റ വേദനയിലും തന്റെ ഭർത്താവിന് സൽബുദ്ധി തോന്നാൻ ദൈവത്തോട് കരഞ്ഞപേക്ഷിക്കുന്ന ശ്രീരത്നങ്ങൾ ഭാരതത്തിന്റെ മാത്രം പാരമ്പര്യമാണ്. അത് മാതാവന്മാർ പരിഹസിക്കുന്ന പോലെ അവർ അബലകളോ അടിമകളോ ആയിട്ടല്ല, മറിച്ച് കുടുംബ മഹിമയുടെ കുല നന്മയുടെ ദേവീ രൂപങ്ങളായതുകൊണ്ടാണ്. കണ്ണകിയുടെ കണ്ണിയിൽ കുതിർന്ന നാളുകൾ ഒഴിഞ്ഞുകൊണ്ടേയിരുന്നു. കോവലൻ തിരിച്ചു വന്നില്ല. കാഞ്ചീപുരത്തെ മട്ടുപ്പാവിൽ മാധവി കോവലനെ മയക്കിയെടുക്കുകയായിരുന്നു. ആടിയും പാടിയും പ്രണയപ്പൂവാടിയിൽ യുവവിദുരങ്ങൾ പോലെ രമിച്ചു കാണൂ. പാടി മറന്നവൻ സർവസമ്പത്തും നൽകി പ്രേമതാമത്തെ തന്റെ സ്വന്തമാക്കാൻ വെമ്പി. പ്രേമതാമത്തെ തന്റെ സ്വന്തമാക്കാൻ വെമ്പി. മാധവിയുടെ മായാവലയത്തിൽ കുടുങ്ങിയ കോവലൻ അവൾ ആഗ്രഹിച്ചത് എന്തും ആ കാൽക്കയിൽ സമർപ്പിച്ചു കഴിഞ്ഞു. ആ നൃത്തക്കാരിയുടെ കടക്കണ്ണിൽ കോണിൽ ഒരു കളിപ്പാവയെ പോലെ അവൻ കുരുക്കി കിടന്നു.
പിന്നല്ലേ സരസസുന്ദരിയായ ഒരു പെണ്ണ് കാരണം എത്ര മഹാമേരുക്കളാണ് നിലംപതിച്ചതെന്ന് കേരള സമൂഹം കണ്ടതല്ലേ. എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ മാധവിയുടെ മട്ടുമാറി. അവൾ കോവലന്റെ മുഖത്ത് നോക്കി ആക്രോശിച്ചു. കണ്ട മദ്യപന്മാർക്ക് കയറിയിറങ്ങാനുള്ള സത്രമല്ലിത്, കടന്നു പോകൂ. ഒരു കുന്ന നെഞ്ചുമായി മുഴുഭ്രാന്തനെ പോലെ തിരുവില്ലിരുന്നു പാപം. ഇനിയേതു പാത ഇരുളാണ്ട വഴിയിൽ ഒരു തുള്ളി താരവുമില്ല. ഇനിയേതു പാത ഇരുളാണ്ട വഴിയിൽ ഒരു തുള്ളി താരവുമില്ല. ആ പാതിരാവിലും കൊളുത്തി വെച്ച കൽവിളക്കിന് മുന്നിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി കണ്ണകി വിതുമ്പുകയായിരുന്നു. പെട്ടെന്ന് പുറത്തു നിന്നൊരു കാലൊച്ച. യാത്? അവൾ പുറത്തേക്ക് നോക്കി. പെട്ടെന്ന് കോവലൻ, കടവുളെ കോവലൻ, വാങ്ങോ ഉള്ളേ വാങ്ങോ. കണ്ണകി, കാരുണ്യം അർഹിക്കാത്ത മഹാപാപിയാണ് ഞാൻ, എനിക്ക് മാപ്പ് തരും. അങ്ങനെ പറയരുത്, തെറ്റ് പറ്റുക മനുഷ്യ സഹജമല്ലേ. എനിക്ക് അങ്ങയെ തിരിച്ചു കിട്ടിയല്ലോ, അത് മതി. ആ കുലധർമ്മപത്നിയുടെ സ്നേഹത്തിന്റെ ശീതള ഛായയിൽ കോവലന്റെ നെഞ്ചിലെ തീയണഞ്ഞു. കണ്ണകി, ജീവിക്കാൻ ഇനി എന്താണൊരു വഴിയുണ്ട്. അവൾ പെട്ടി തുറന്ന് ആ പട്ടുപൊതി കയ്യിലെടുത്തു. നോക്കൂ. മംഗല്യനാളിൽ താതനീച്ച പൊൻചിലമ്പാണിത് വാങ്ങൂ. പാരിലമൂല്യമാം രത്നജാലങ്ങൾ തൻ മഞ്ജിര സിഞ്ചിരം കേൾക്കൂ നിങ്ങൾ. മഞ്ജിര സിഞ്ചിരം കേൾക്കൂ നിങ്ങൾ. അങ്ങ് എന്തിനു വിഷമിക്കുന്നു? എനിക്ക് അച്ഛൻ തന്ന ഈ പൊൻചിലമ്പിൽ ഒരെണ്ണം വിറ്റാൽ ഏറെ കാലം സുഖമായി ജീവിക്കാം. മാത്രമല്ല മുടങ്ങിപ്പോയ വാണിഭം ആരംഭിക്കുകയും ചെയ്യാം. ആ സ്നേഹത്തിന്റെ മുന്നിൽ കോവലന്റെ കണ്ണു നിറഞ്ഞു. നാരീഷു കർമ്മം പുരുഷസ്യ ഭാഗ്യം എന്ന മഹത് വചനം കോവലൻ അനുഭവിച്ചറിയുകയായിരുന്നു. പിറ്റേൻ തന്നെ കോവലൻ ചിലമ്പുമായി മധുരയിലേക്ക് പോയി. പാണ്ഡ്യ നാട്ടിലെ പേര് കേട്ട രത്നവ്യാപാരിയായ നഗരവീര പെരുന്തട്ടാന്റെ കടയിലെത്തി. കുളവയറും കുറുക്കൻ കണ്ണുകളുമുള്ള തട്ടാൻ ചിലമ്പ് വാങ്ങി തിരിച്ചും മറിച്ചും നോക്കി. ഉക്കാറുങ്കോ കൊഞ്ചം ഉക്കാറുങ്കോ നാന്തേ വന്നിട്ടേ. തട്ടാൻ ചിലമ്പുമായി അകത്തേക്ക് പോയി. ഏറെ കഴിഞ്ഞില്ല, ഒരു കുതിര വണ്ടി പാഞ്ഞു വന്ന് കടയുടെ മുന്നിലെത്തി. ചാടിയിറങ്ങിയ രാജഭടന്മാർ കോവലനെ വലിച്ച് വണ്ടിയെ കയറ്റി. തമ്പുരാട്ടിയുടെ ചിലമ്പ് കട്ട പെരുങ്ങള്ള കയറളാ വണ്ടിയിൽ. തട്ടാൻ കുടവയർ കുലുക്കി ചിരിച്ചു. പണം വിത്തീത്ത തമ്പുരാട്ടിയുടെ ചിലമ്പ് പോലൊരെണ്ണം തന്റെ കയ്യിൽ തന്നെ വന്നുപെട്ടത് മഹാഭാഗ്യം. കള്ളനെ പിടിച്ചു കൊടുത്തതുള്ള സമ്മാനങ്ങൾ വേറെയും. ആണ്ടവാ, വാർത്ത കാട്ടുതീയായി. തമ്പുരാട്ടിയുടെ ചിലമ്പുകട്ട കള്ളനെ കാണാൻ ജനം കൊട്ടാരത്തിലേക്ക് ഓടി. ചിലമ്പുയർത്തിക്കാട്ടി പാണ്ഡ്യമന്യൻ ആജ്ഞാപിച്ചു. തലവെട്ടിയരുവിൽ തെരുവിലെ കള്ളനെ ഇനിമേലിതുപോൽ കവർച്ചയുണ്ടാകല. ഇതു പാഠം ഈ പാണ്ഡ്യമന്നന്റെ ശാസനം. കരുതി മരുവിയിടുക ഈ മധുരയ്ക്ക് മാതൃക. ഒന്നുറക്ക കരയാനോ ഒരക്ഷരം മിണ്ടാനോ കഴിയുന്നതിന് മുമ്പ് കോവലന്റെ തല തെറിച്ചു വീണു. ചുടുരക്തം ചീറ്റിയൊഴുകി. വാർത്ത കേട്ട് നടുങ്ങിയ കണ്ണകി അഴിഞ്ഞൊളിഞ്ഞ മുടിയോടെ തീ പാർന്ന കണ്ണുകളുമായി കൊട്ടാരത്തിലേക്ക് ഓടി. അധികാരത്തിരിക്കുന്ന മന്നനെ തുറച്ചു നോക്കിക്കൊണ്ട് അലറി. അധികാരമത്തനായി അലറുന്ന മന്നവ അപരാധിയോ എന്റെ കാന്തൻ. തലവെട്ടി നീ ചെയ്ത രുതിരമേ സാക്ഷി. അറിയാത്ത പൊരുളറിഞ്ഞോളൂ, അറിയാത്ത പൊരുളറിഞ്ഞോളൂ. എന്ത് ധിക്കാരം പോലുമെന്നോ? തന്റെ പ്രിയതമ്മയുടെ ചിലമ്പ് കട്ട നിന്റെ ഭർത്താവ് അപരാധിയല്ലെന്നോ? ഹേ മന്നവ, നേരറിയാത്ത നിങ്ങൾക്ക് നേരു ഞാൻ കാണിച്ചു തരാം. പറയൂ, തമ്പുരാട്ടിയുടെ ചിലമ്പിനകത്ത് മുത്തോ രത്നമോ? മുത്ത്, മുന്നാഴി മുത്തി നിറച്ച ചിലമ്പാണിത്. എങ്കിൽ കണ്ടോളൂ, ഈ ചിലമ്പിനകത്ത് രത്നങ്ങളാണ്, അമൂല്യ രത്നങ്ങൾ. അവൾ ആ ചിലമ്പ് സഭാമണ്ഡലത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ചിലമ്പ് പൊട്ടി. രത്നങ്ങൾ നാല് പാടും ചിന്തിച്ചിലറി. തമ്പുരാൻ നടുങ്ങി. കാണികൾ കിടിലം കൊണ്ടു. ഒരു നിമിഷം പ്രതികാര ദുർഗയായി മാറിയ കണ്ണകി ഭീകരമായ അലർച്ചയോടെ തന്റെ വലതുമുല പറിച്ചെടുത്തുകൊണ്ടലറി. ഹേ ധർമ്മം പിഴച്ച മന്നവ, നീയും നിന്റെ സർവസ്വത്തുക്കളും വെന്തു ചാമ്പലാകട്ടെ. കണ്ണകി താനെ കൊഴിഞ്ഞു വീണു. പെട്ടെന്ന് കൊടുങ്കാറ്റുയർന്നു. കാറ്റിലുടനീളം അഗ്നിജ്വാലകൾ ആളിപ്പടർന്നു.
നമസ്കാരം.